ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയിപ്പോൾ റംസാനൊക്കെ ആവാറായില്ലേ, അപ്പോൾ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഫ്രിഡ്ജ് ക്ലീനിങ് ആണ് ഫസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ഇതുപോലൊരു മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തിൽ കുറച്ച് പാത്രം കഴുകുന്ന ലിക്വിഡ് ഒഴിച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യാറ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എണ്ണ മെഴുക്ക് നെയ്യ് എന്നിവയൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. ഞാൻ ഇതുപോലെ ഫ്രിഡ്ജിലെ തട്ടുകളെല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യാറ്. നമ്മൾ കിച്ചണിൽ സിങ്കിലൊക്കെ ഇട്ടിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ മൊത്തത്തിൽ വെള്ളമൊക്കെ ആയിട്ട് മൊത്തത്തിൽ വൃത്തികേടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരെ തന്നെ വൃത്തി തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. ക്ലീൻ ചെയ്തെടുത്ത ബോക്സുകളെല്ലാം ഒന്ന് ഡ്രൈ ആയതിനു ശേഷം ഞാൻ ഇത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കുന്നുണ്ട്. നമ്മൾ 2 മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ഇതുപോലെ ഡീപ്പായിട്ടൊന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ ആഴ്ചയിലൊക്കെ ഒരു ദിവസം ജസ്റ്റ് ഒരു ക്ലോത്ത് വെച്ചിട്ട് വൃത്തിയായിട്ടുള്ളതൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജ് എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. ഞാനിപ്പോൾ ഡീപ്പായിട്ടൊക്കെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഫ്രിഡ്ജ് കാലിയാവുന്ന സമയത്താണ് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാറ്. അങ്ങനെയാകുമ്പോൾ ഒരുപാട് സാധനങ്ങൾ എടുത്ത് പുറത്തേക്ക് വെക്കാനും അകത്തേക്ക് വെക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ പോലും അതൊക്കെ ഒരു ഈസി ആയിട്ട് തോന്നും. ഇനി ഞാൻ അടുത്തത് വാർഡ്രോബാണ് ക്ലീൻ ചെയ്യുന്നത്. വാർഡ്രോബിൽ അധികമൊന്നുമില്ല, ജസ്റ്റ് പുറം ഭാഗം തുടച്ചെടുക്കാനേ ഉള്ളൂ. കാരണം ഞാൻ മുന്നേ തന്നെ ഉള്ളിൽ ക്ലീൻ ആക്കി വെച്ചതുകൊണ്ട് തന്നെ പുറം ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ ഇനി ക്ലീൻ ചെയ്യാൻ. ഈ ഭാഗങ്ങളെല്ലാം ജസ്റ്റ് ഒരു ക്ലോത്ത് എടുത്തിട്ട് ഒന്ന് തുടച്ചെടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അത്രയ്ക്ക് വൃത്തിയേടൊന്നും ഇവിടെ ഇല്ല. ഇനി ഞാൻ ഈ ഒരു ഡ്രോ ആണ് ക്ലീൻ ചെയ്യുന്നത്. ഈ ഒരു ഡ്രോ പറഞ്ഞാൽ ഏത് സാധനം എപ്പോഴാണെങ്കിലും വേഗം കൊടന്ന് വയ്ക്കുന്ന ഒരു സ്ഥലമാണിത്. ഈ ഒരു ബോക്സിൽ ഞാൻ ഡെയിലി പുറത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം അതിൽ വെക്കാറ്. അതേപോലെ കൊടന്ന് വയ്ക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ സൂചിപ്പിന് പിന്നെ മഫ്തപ്പിന് അതൊന്നും നമുക്ക് എപ്പോൾ തരുന്നാലും കിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഐറ്റംസ് മാത്രം അതിൽ വെക്കാറ്. മോൾഡി ബെൽറ്റ് എപ്പോഴും ഞാൻ ഈ ഒരു ഡ്രോയിലാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അവൾക്ക് തന്നെ നേരിട്ട് കൊടന്ന് വയ്ക്കുകയും ചെയ്യാം. പിന്നെ നമുക്കിത് തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല രാവിലെ. ഈ ഒരു വീഡിയോയിൽ റംസാൻ ക്ലീനിങ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഞാനിടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ ബൈ.